ശുഭരാത്രി സുഖനിദ്ര. നിങ്ങൾ എന്തുകൊണ്ടാണ് ഒരാളെ ഇഷ്ടപ്പെടുന്നത്? നിങ്ങളെ എന്തുകൊണ്ടാണ് ഒരാൾ ഇഷ്ടപ്പെടുന്നത്? ഇത് സത്യത്തിൽ ഉത്തരം തേടേണ്ട ഒരു ചോദ്യമല്ലേ? നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോന്ന് അറിയില്ല. നാം ശ്രദ്ധിക്കാതെ പോകുന്ന നമ്മളിലെ എന്തും നേടിത്തരുന്ന മൂലധനമാണ് ശ്രേഷ്ഠമായ വ്യക്തിത്വം എന്ന് പറയുന്നത്. നമ്മുടെ വ്യക്തിത്വമാണ് നമ്മളെ ഒരാൾ ഇഷ്ടപ്പെടാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. ഊഷ്മളമായ വ്യക്തിബന്ധങ്ങൾ സൃഷ്ടിച്ചെടുക്കുവാനും ഉള്ളവ മനോഹരമായി കാത്തുസൂക്ഷിക്കുവാനും മറ്റുള്ളവർ ഇഷ്ടപ്പെടുന്ന ഒപ്പം കൂട്ടുന്ന സ്വഭാവ ഗുണങ്ങൾ നേടിയെടുക്കേണ്ടതുമുണ്ടോ ഇല്ലയോ എന്ന് നമ്മൾ ചിന്തിക്കണ്ടേ? അങ്ങനെ നേടിയെടുക്കുന്നുവെങ്കിൽ നമ്മളെ എല്ലാവരും ഇഷ്ടപ്പെടും. എന്തുകൊണ്ടാണ് നമ്മൾ പലരുടെ മുന്നിൽ വെറുക്കപ്പെടുന്നത്? യഥാസമയം ദേഷ്യപ്പെടും, കോപമാണ് മുഖമുദ്ര, ഒരാളോട് സ്നേഹമില്ല, എല്ലാറ്റിനും വെറുപ്പ്. അങ്ങനെയുള്ള ഒരാളെ ആരാ ലോകത്ത് ഇഷ്ടപ്പെടുക? നമുക്ക് തെറ്റുകൾ പറ്റാം, ശരികൾ പറ്റാം. തെറ്റുകൾ പറ്റുമ്പോ നമ്മുടെ കൂടെ നിന്ന് കൈ പിടിച്ച് നമ്മളെ സഹായിക്കുന്നവരല്ലേ യഥാർത്ഥ സഹായി? അപ്പോഴല്ലേ നമ്മളെ സഹായിച്ചു നമ്മുടെ കൂടെ നിന്നു എന്നുള്ള തോന്നലുണ്ടാവും. ഊഷ്മളമായ വ്യക്തിബന്ധങ്ങൾ സൃഷ്ടിച്ചെടുക്കാൻ, ഉള്ളവ മനോഹരമായി കാത്തുസൂക്ഷിക്കുവാനും മറ്റുള്ളവർ ഇഷ്ടപ്പെടുന്ന ഒപ്പം കൂടുന്ന അല്ലെങ്കിൽ ഒപ്പം കൂട്ടുന്ന സ്വഭാവ ഗുണങ്ങൾ നമ്മൾ നേടിയെടുക്കണം. വ്യക്തിത്വം ഊഷ്മളമായ ഉചിതമായ ഒരു പെരുമാറ്റമാണ്. സാഹചര്യങ്ങളുടെ സമ്മർദ്ദങ്ങൾക്കിടയിലും സമചിത്തതയോടെ പെരുമാറുക എന്നത് യോഗ്യനായ ഒരു വ്യക്തിയുടെ സാധ്യമാകുന്ന കാര്യമാണ്. യോഗ്യനായ ഒരു വ്യക്തിയുടെ സാധ്യമാകുന്ന കാര്യമാണ് ചിന്തിക്കണം. ഇന്ന് നമ്മൾ കിടന്നുറങ്ങുമ്പോൾ ഇതായിരിക്കട്ടെ നമ്മുടെ ചിന്ത. നാളെ ഉണരുമ്പോൾ നമ്മുടെ വ്യക്തിത്വത്തിലേക്ക് നമുക്കൊന്ന് തിരിഞ്ഞു നോക്കാം. ശുഭരാത്രി സുഖനിദ്ര.